അടുക്കളയിലും ബാത്റൂമിലും ചൂടുവെള്ളം തന്നെ വേണം. പക്ഷെ 10-20 ലിറ്റേഴ്സിന്റെ ഗീസേഴ്സ് എല്ലായിടത്തും ഇൻസ്റ്റാൾ ചെയ്ത് റെഗുലർ മെയിന്റനൻസ് നടത്തി മുടക്കുമുതൽ തിരികെ കിട്ടാത്ത സോളാർ പവർഡ് ഇലക്ട്രിക് ഗീസേഴ്സ് ഉപയോഗിച്ച് നിങ്ങൾ മടുത്തോ? ഇതാ നിങ്ങൾക്കുള്ള സൊല്യൂഷൻ. ഇൻട്രൊഡ്യൂസിംഗ് ഹൈക്കൺ സോളാർ വാട്ടർ ഹീറ്റർ. മുടക്കിയ തുക തിരികെ നേടൂ വെറും 1.5 വർഷത്തിനുള്ളിൽ തന്നെ. മിനിമം 5 വർഷം കൊണ്ട് മാത്രം റിട്ടേൺസ് തരുന്ന സോളാർ പവർഡ് ഇലക്ട്രിക് ഗീസേഴ്സിനേക്കാൾ എന്തുകൊണ്ടും മികച്ച ചോയ്സ്. ഇനി ഗീസേഴ്സ് ഇൻസ്റ്റാൾ ചെയ്ത് സ്പേസ് കളയണ്ട, സ്ഥിരമായ മെയിന്റനൻസും വേണ്ട, കോൺസ്റ്റന്റ് പവർ സപ്ലൈയുടെ ആവശ്യവുമില്ല. പാചകത്തിനും പാത്രം കഴുകാനും ഈ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഗ്യാസും ലാഭിക്കാം. ഈ 3 പാർട്ട് കോമ്പാക്ട് വാട്ടർ ഹീറ്റർ റൂഫ് ടോപ്പിലെ ചെറിയ സ്പേസിൽ പോലും ഈസിയായി ഇൻസ്റ്റാൾ ചെയ്യാം. ഒരിക്കൽ ചൂടായ വെള്ളം ഇൻസുലേറ്റഡ് ടാങ്കിൽ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് ഏത് സീസണിലും ഏത് സമയത്തും 24/7 നല്ല ചൂടുവെള്ളം കിട്ടും. നിങ്ങളുടെ പർപ്പസ് ഡൊമസ്റ്റിക്കോ കൊമേഴ്ഷ്യലോ ആവട്ടെ, മിനിമം 1 ടൈം ഇൻവെസ്റ്റ്മെന്റിലൂടെ ഫ്യൂച്ചറിലെ സേവിംഗ്സ് ഡബിൾ ആക്കാം. സ്പേസ് സേവിംഗും എനർജി എഫിഷ്യന്റും എക്കോ ഫ്രണ്ട്ലിയുമായ ഈ സോളാർ വാട്ടർ ഹീറ്റർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ. Hykon, powering the nation. Visit www.hykonindia.com.